രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹനരഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനീം താംസ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രജാനിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण प्रभात की जय. गुरुदेव की जय. आनंद कोटि वैष्णव भक्तर की जय. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ബുദ്ധിമുട്ടില്ലാത്തവര്. നമ്മളിപ്പോ മൂന്നാമത്തെ ലെവലൊക്കെ കഴിഞ്ഞപ്പോ കാര്യങ്ങളൊക്കെ കുറെ ഒക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങി. അപ്പോ നമ്മൾ അതിനനുസരിച്ച് ഹരേ കൃഷ്ണ. അപ്പോ ആറാമത്തെ ശ്ലോകം അല്ലേ? ആറല്ലെന്ന്? ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്. ആറാമത്തെ മന്ത്രം പറയുന്നത് യസ്തു സർവാണി ഭൂതാനി ആത്മന്യവാനു പശ്യതി സർവഭൂതേഷു ജദാത്മാനം തദതോ വിജദാഗുപസ്തദേ. വിവർത്തനം പറയുന്നത് ഏതൊരുവൻ ഭഗവാനായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വ ജീവരാശികളെയും അവിടുത്തെ ഭിന്നാംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരംപുരുഷനായി ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അതായത് ഉത്തമ അധികാരി, ഏറ്റവും ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ഒരു ഭക്തനെ സംബന്ധിച്ച് എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണാൻ കഴിയും. നമുക്ക് പറ്റുമോ? എല്ലാവരും ഒരേ ജീവജാലങ്ങൾ ഒരേപോലെ കാണാൻ പറ്റും? എല്ലാ മനുഷ്യരും എല്ലാവരും തുല്യരായിട്ട് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുന്നവരുണ്ട് ഇതില്? കാണാൻ പറ്റുന്നവരുണ്ടാ? ഇല്ല. അതെന്ന് പറഞ്ഞത് നമ്മള് ഭക്തനായിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭക്തനായിട്ടില്ല. നമുക്ക് പറയാം എല്ലാവരും ഭക്തിനും വിശ്വാസം ഒക്കെ ശരി ഭഗവാനെ കൂടാതെ ഭഗവാനെ അൾട്ടിമേറ്റ് നമുക്ക് പറയാം, നമ്മൾ അതിനു വേണ്ടി എന്തൊക്കെ പ്രവർത്തിക്കും. പക്ഷെ നമ്മൾ ഏറ്റവും ഭക്തൻ എന്നുള്ള ആ ക്വാളിറ്റിയിലേക്ക് നമ്മൾ പെട്ടെന്ന് എത്തില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ് അങ്ങനെ എത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതാണ് ഒരു ഭക്തൻ. അതിനെ നമ്മൾ ഉത്തമാധികാരികൾ എന്ന് പറയും. ഉത്തമാധികാരി എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ജനറൽ ആയിട്ട് 3 ഡിവിഷൻ പറഞ്ഞാല് ഏറ്റവും ടോപ്പുള്ളതാണ് ഉത്തമാധികാരികൾ. അതാണ് ശരിക്കും ഭക്തൻ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ മറ്റുള്ള ഭക്തനല്ല എന്നല്ല, പക്ഷെ അതിന്റെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള അവരാണ് പറയുന്നത്. അവർക്കാണ് എന്ത് ചെയ്യാൻ പറ്റുക? സർവ്വ ജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളെ കാണുന്ന ഏതൊരു സർവ്വതിലും പരംപുരുഷൻ ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കില്ല. അവിടത്തോടെയാണ് നമ്മൾ എത്തേണ്ടത്. അതാണ് ഭക്തൻ. ഭക്തി എന്ന് പറയുമ്പോൾ ആ ലെവലാണ്. സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനെ ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന മഹത് വ്യക്തിയാണ് മഹാഭാഗവത. അങ്ങനെ ഒരു വേർഡ് തന്നെയാണ് മഹാഭാഗവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഭക്തൻ. മഹാഭക്തൻ എന്ന് പറയുമ്പോൾ എല്ലാ വസ്തുക്കളെയും പരമദിവ്യോത്തമ പുരുഷനായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും ആ വ്യക്തി ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഒരാളോടും ഒരു ദേഷ്യം, അതായത് നമ്മൾ പറഞ്ഞില്ല ഭക്തന്റെ 26 ഗുണങ്ങളില് ആ 26 ഗുണം ഫുൾഫില്ല് ചെയ്യുന്ന വ്യക്തി. അതേപോലെ തന്നെ ബ്രാഹ്മണിക സ്വഭാവങ്ങൾ, ഇതൊക്കെ വരുന്നതാണ് ശരിക്കും ഒരു ഭക്തൻ. അല്ലെങ്കിൽ ജ്ഞാനം എന്ന് പറഞ്ഞത്, അതൊക്കെ വരുന്നതാണ് ഒരു ഭക്തൻ എന്നുള്ള ക്വാളിറ്റി. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങളുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒന്നും അതിൽ കൂടെ തന്നെയാണ് ശരിക്കും ഇതിൽ ഈ മന്ത്രം പറയുന്നത്. ശരിക്കും ഒരു ഉത്തമ ഭക്തൻ എന്ന് പറയണം. അപ്പൊ ഉത്തമ ഭക്തന്റെ ക്വാളിറ്റി എന്താണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. പിന്നെ ഒന്നുകൂടി ജനറലായിട്ട് പറഞ്ഞു തരുന്നതാണ് 3 തരം ഘട്ടങ്ങളുണ്ട് ഭഗവാൻ. അത് മഹാഭക്തനാണ്, മഹാഭാഗവതനാവണമെങ്കിൽ 3 തരം ഘട്ടങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട് എന്നാ പറയുന്നത്. ഫസ്റ്റ് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് പലപ്പോഴും കനിഷ്ക അധികാരി, രണ്ടാമത്തെ മധ്യം അധികാരി, മൂന്നാമത്തെ ഉത്തമ അധികാരി. അപ്പൊ നമ്മൾ ഇത് പറഞ്ഞ് നമുക്കറിയാം നമ്മൾ പെട്ടെന്ന് ഇതിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നറിയാം. നമ്മളെ പെട്ടെന്ന് എത്തുമെന്നും നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഉത്തമാധികാരി എന്ന് പറഞ്ഞത്. അപ്പൊ ഫസ്റ്റ് സാധാരണ എല്ലാവരും കനിഷ്ക അധികാരികളിലായിരിക്കും നമ്മൾ എല്ലാവരും നിലനിൽക്കുന്നത്. കനിഷ്ക അധികാരി എന്ന് പറഞ്ഞാൽ ഏറ്റവും എന്നത് സാക്ഷാത്കാരത്തിന് ഏറ്റവും താഴ്ന്ന പടിയാണ്. നമ്മൾ സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എല്ലാവരും. ഭഗവാന്റെ സ്നേഹമുണ്ട്, ഭഗവാന്റെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരും ഒക്കെ ചെയ്യുന്നവരും. പക്ഷെ നമ്മളെ ഏറ്റവും താഴ്ന്ന പടിയിലാണ്. അതിന് നമ്മൾ സുഹൃത്തുക്കളെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ വരുന്നത്. അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും നമ്മൾ ആ താഴ്ന്ന പടിയിൽ നിന്ന് ഉയരണം. അപ്പൊ അവരുടെ പ്രോബ്ലം എന്താണ് പറഞ്ഞാൽ അയാൾ സ്വന്തം മതവിന്യാസത്തിനനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് ആരാധന നടത്തുന്നു. സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. അപ്പൊ സാധാരണ നമ്മൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. കാരണം എന്താണ്, നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകും, ക്ഷേത്രത്തിലെ ആചാരങ്ങൾ അനുസരിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് പോരും. അത് ഏത് മതമാണെങ്കിലും ഏത് ഇതാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും ആ ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ നമ്മൾ പരിപാലിക്കും അല്ലെ. ഏത് ക്ഷേത്രം അവിടുത്തെ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. ഭയങ്കര വിശ്വാസവും ക്ഷേത്രങ്ങളിലാണ്. അടുത്തെന്താണ് അതിൽ പറഞ്ഞത്, അത്തരം ഭക്തൻ ആരാധന സ്ഥലം ഒഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാൻ സന്നിധരല്ലെന്ന് കരുതുന്നു. ഭക്തി സേവനത്തിൽ ഒരാൾ ഏത് തലത്തിലേക്ക് എത്തിയിരിക്കുന്നുവോ ഭഗവാൻ സാക്ഷാത്കരിക്കുന്നവരൊന്നും അയാൾക്കറിയില്ല. ഇപ്പൊ അയാളെ ലെവലാണ്. നമുക്കറിയാം ഗുരുവായൂരപ്പൻ എവിടെയാണ് ഗുരുവായൂരിനുള്ളത്, മനസ്സിലെ ആ ചിന്താഗതി ആയിരിക്കും എന്നാ പറയുന്നത്. അതാണ് സാധാരണ നമ്മളെ പോലുള്ള എല്ലാ ഭക്തന്മാരും ചിന്താഗതി അതാണ് അല്ലെ. ഗുരുവായൂരപ്പൻ എവിടെയാണ്, ഭഗവാൻ അവിടെയാണ്, ഗുരുവായൂരിന്. അപ്പൊ അതിന് പറഞ്ഞു അവിടെ ഒഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാന്റെ സാന്നിധ്യം ഇല്ല എന്നവർ കരുതുന്നു. ഭക്തിയുദ്ധ സേവനത്തിൽ ഒരാൾ ഏത് തലത്തിൽ എത്തിയിരിക്കുന്നുവെന്നോ ഭഗവാന്റെ സാക്ഷാത്കരിക്കരുതെന്നോ അയാൾക്ക് അറിയില്ല.
അപ്പം നമ്മളെ ലെവലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലെവലോ ഭക്തൻ എന്ന് പറയുമ്പോൾ പല ലെവലുണ്ടെന്ന് അവർക്ക് അറിയില്ല. ഇപ്പൊ എല്ലാവരും ഭക്തൻ, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നവരൊക്കെ ഭക്തന്മാര് എന്ന് പറഞ്ഞു ചിന്തിക്കുന്നതല്ല. പക്ഷെ അതിൽ തന്നെ പല വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് ഒരു സാധാരണ ഒരു ഭക്തൻ, കനിഷ്ക ലെവലുള്ള ഭക്തന് അറിയില്ല. അതേപോലെ തന്നെ ഭഗവാനെ സാക്ഷാത്കരിച്ചവരാരാണോ, നമ്മളെല്ലാവരും കാണുമ്പോൾ എല്ലാവരും ചിലർ കാവ്യ ഇട്ടിട്ടുണ്ടാവും, ചിലർ കുറച്ച് ഭക്തി കൂടുതൽ കാണിക്കുന്നുണ്ടാവും, ചിലർ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കണ്ണുകൊണ്ട് എല്ലാവരും ഒരേപോലെ ആയിരിക്കും. അങ്ങനത്തെ ലെവലിലുള്ള ഒരു ഭക്തനെയാണ് പറയുന്നത് കനിഷ്ക ലെവലിലുള്ള ഭക്തൻ. അതാണ് ഞാൻ പറഞ്ഞു. അതിൽ അവർക്ക് തന്നെ എല്ലാവർക്കും വിശ്വാസമുണ്ട്, ഒരു സംശയമില്ല. അവര് ഭഗവാന്റെ അടുത്ത് പോകുന്നുണ്ട്, ആ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ച് തന്നെ പരിപാലിക്കുന്നുണ്ട്, അവിടുത്തെ രീതികളൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാതും ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ അവര് കുറെ കൂടെ ഉയരാനുണ്ട്. അവരാണ് ഏറ്റവും ഡേഞ്ചർ പൊസിഷൻ എന്ന് പറയുന്നത്. കാരണം അവരിപ്പോ ക്ഷേത്രങ്ങളിൽ പോയി ക്ഷേത്രങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ കുറച്ച് നാള് വേറെ രീതിയിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ നിൽക്കുക. എക്സാമ്പിള് യുക്തിവാദി സംഘം, നിരീശ്വരവാദി സംഘങ്ങൾ, അവരൊക്കെയും ചെന്ന് പെട്ടുകഴിഞ്ഞാല് അവര് വീഴ്ച വരാനുള്ള സാധ്യതയുണ്ട്. അവരങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോ അത് അങ്ങനെയുണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും നമ്മൾ. അത് ശരിയല്ലേ? അപ്പൊ രണ്ടിന്റെ ഇടയിൽ നിൽക്കണാണ്. അപ്പൊ പെട്ടെന്ന് വീഴാനുള്ള സാധ്യത കനിഷ്ക ലെവലിലേക്ക് ഉള്ള വ്യക്തികൾക്ക് ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കനിഷ്ക ലെവൽ. അത് കാരണം കൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഭക്തിയിൽ ഉയരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കൂടുതലും നമ്മൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പറയുന്നത്. അല്ല നമ്മളിപ്പോ എക്സാമ്പിൾ ചെറിയായിട്ട് പറയും, നമ്മളൊരു യൂട്യൂബ് ചാനൽ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ അതിനോട് മാത്രം ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാണാം, അല്ലെങ്കിൽ അതിനോട് മാസികൾ കാണാം, നിരീശ്വരവാദത്തെയും അല്ലെങ്കിൽ ഭഗവാന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തിട്ടുള്ളതും അങ്ങനത്തെ വ്യക്തികളും അങ്ങനത്തെ ഗ്രന്ഥങ്ങളും അനവധിയുണ്ട്. ഭഗവത്ഗീത തന്നെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയും കണ്ണുവട്ടം പിടിക്കുന്ന പോലെയെന്ന് പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അങ്ങനെ ചെയ്ത് അതാണ് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതും ശരിയല്ലേ എന്നൊരു ചിന്താഗതി വരും. അത് ഒരിക്കലും നമ്മൾ പോവരുത്. നമ്മൾ എപ്പോഴും ഏതെങ്കിലും സമ്പ്രദായത്തിൽ ഉറച്ചു നിന്ന്, അത് പ്രത്യേകിച്ചും ഗുരുപരമ്പരയിലുള്ള കണക്ഷൻ ഉണ്ടായിരിക്കണം. കാരണം വളരെ സിമ്പിളാണ്. അവര് ജീവിതം മുഴുവൻ ഭഗവാനായിട്ട് നീക്കി വെച്ചിട്ടുള്ള വ്യക്തികളാണ്. അവർക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നും ഇല്ല, മനസ്സിലെ. അപ്പൊ അവരെ വ്യാഖ്യാനങ്ങളും അവരെ ചിന്താഗതിയുമായിരിക്കും. അല്ലാണ്ട് നമുക്കിപ്പോ ഭഗവത് എടുത്തിട്ട് നമുക്കും തോന്നുന്നത് ഇങ്ങനെ പറഞ്ഞാലും ശരിയല്ലേ എന്ന് അങ്ങനെ നമുക്ക് പറയാനുള്ള യാതൊരു വോയിസും ഇല്ല. കാരണം നമ്മൾ അതിന് ക്വാളിഫൈഡ് അല്ല. അതാണ് അതിന്റെ കാര്യം. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ കനിഷ്ക ഭക്തന്മാര് നമ്മളെ പോലുള്ളവര് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ഉയരാനാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പോസിറ്റീവ് ആയിട്ടുള്ളൂ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. നമുക്ക് തോന്നുന്നത് നെഗറ്റീവ് ആണ്. അതുകൊണ്ട് നമുക്കൊരു കാര്യമില്ല എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് അത് കേട്ടിട്ട് നിൽക്കാൻ പാടില്ല. പിന്നെ രണ്ടാം ഘട്ടത്തിലുള്ളതാണ് മധ്യമധികാരികൾ. ഇത്തരം ഭക്തന്മാർ നാല് വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. ഇനി പറഞ്ഞ രണ്ടാം ഘട്ടം കുറച്ചും കൂടെ നമ്മൾ ഉയർന്ന ലെവലിലേക്ക് വരുന്ന സമയം. ആ സമയത്ത് എത്തുമ്പോൾ ഇവർക്ക് 4 കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാവുന്ന പറയുന്നത്. ആ 4 കാര്യങ്ങൾ എന്ന് പറയുന്നത്, കാര്യം ഭഗവത് ഭക്തന്മാർ, പരമപുരുഷനായി ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികർ. അപ്പൊ അവർക്ക് ഭഗവാൻ എന്താണെന്ന് അറിയാൻ പറ്റും, അവർക്ക് ഭഗവത് ഭക്തന്മാർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പരമപുരുഷന് ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ, അവർക്ക് ചില സാധാരണ വ്യക്തി, അപ്പൊ നമ്മളെ പോലെയുള്ള എന്ന് പറയും നമുക്ക് എന്താണ് വലിയ ജ്ഞാനമൊന്നുമില്ല, പക്ഷെ അപ്പൊ എന്താണ് നമ്മൾ എന്നാലും ഭക്തി ഉണ്ട് നമുക്ക് ആ ലെവലിലുള്ളത്. മറ്റേത് ഭഗവത് ഭക്തന്മാർ ശരിക്കും നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ക്വാളിറ്റി ഉള്ളത് കറക്റ്റ് ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിച്ചത് ആരാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നിഷ്കളങ്കർ, അവർക്കൊന്നും ഭഗവാനെ അറിയാനൊക്കെ ആഗ്രഹമുണ്ട്, കാര്യങ്ങളും എങ്ങനെ ചെയ്യേണ്ടതും ഒന്നും അറിയില്ല. അപ്പൊ അങ്ങനത്തെ വേണമെങ്കിൽ കനിഷ്ക ഭക്തന്മാരെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഉള്ള വ്യക്തികൾ ആരാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ വിശ്വാസികളല്ലാത്തവർ ആരൊക്കെയാണെന്ന് വരുന്നവരിൽ വിശ്വാസികളില്ല, നിരീശ്വര അവർ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് അവർക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്കും വേണ്ടിയല്ല, ഇത് വെറുതെ തർക്കിക്കാനും ജയിക്കാനും ഉണ്ടെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവും. മനസ്സിലാവും. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു ഇതിന് തർക്കിക്കാനും ജയിക്കാനല്ല ആത്മീയ കാര്യങ്ങളിൽ പോകുന്നത്. അതുകൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് എന്ത് കാര്യം, ആരെയും ജയിപ്പിച്ചിട്ട് തോൽപ്പിച്ചിട്ട്. അപ്പൊ നമ്മൾ എപ്പോഴും അറിയിക്കാന്ന് വേണ്ടി പറയണമെന്ന് പറയുന്ന പോലെയാണ്. അപ്പൊ അത് അവർക്ക് മനസ്സിലാവും. ഇങ്ങനത്തുള്ള നിരീശ്വരവാദികളെ നാസ്തികരെ കാണുമ്പോഴും അവരെ പ്രവൃത്തികളും അവരെ ചിന്താഗതികളും അവരെ വാക്കുകൾ ഇന്ന് മനസ്സിലാവുന്ന നാസ്തികളാണ്. അപ്പൊ ഈ മധ്യമധികാരികൾ എന്താ ചെയ്യുന്ന ഇവരോട് ഓരോ രീതിയിൽ തന്നെ നാസ്തികരോട് നാസ്തിക രീതിയിൽ തന്നെ പെരുമാറും. ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കരായ ഭക്തന്മാരോട് അതേപോലെ തന്നെ പെരുമാറും. ഭഗവത് ഭക്തന്മാരോട് അതേ രീതിയിൽ പെരുമാറും. ഭഗവാനോട് അതേ രീതിയിൽ പെരുമാറും.
ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് ശരിക്കും അയാൾ പാർഷ്യലി ഉറച്ചു കഴിഞ്ഞു. ഓരോ വ്യക്തികളെ കണ്ടു കഴിഞ്ഞാലും അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാലും ഈ മധ്യം അധികാരികൾക്ക് മനസ്സിലാവും അവർ ഏത് ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ളതാണെന്ന്. കനിഷ്കാരികാരികൾക്ക് ഇതൊന്നും അറിയില്ല. അവര് ക്ഷേത്രത്തിൽ പോണ്, ക്ഷേത്രത്തിലെ ദർശനം ചെയ്യുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോരുന്നു, കഴിഞ്ഞു. അപ്പൊ അത് ലെവലാണ്, അവർക്ക് വേറെ കാര്യങ്ങൾ അറിയില്ല. അപ്പൊ അവരാണ് ഈ പരമപുരുഷൻ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കരാണെന്ന് നമുക്ക് പറയാം. അപ്പം മധ്യം അധികാരി ഈ 4 തരം വ്യക്തികളോടും വ്യത്യസ്തമായി പെരുമാറുന്നു. അയാൾ ഭഗവാനെ പ്രേമഭജനമായി കരുതി ആരാധിക്കുന്നു. അപ്പൊ എന്താണ് പറഞ്ഞതുപോലെ തന്നെ ഈ 4 പേരെയും ശരിക്കും മധ്യം അധികാരികള് 4 തരത്തിലാണ് കാണുന്നത്. അപ്പൊ ഓരോരോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് അറിയാം. ഇപ്പൊ നമ്മളെ വീട്ടിൽ 3 അംഗങ്ങൾ ഉണ്ടെങ്കിൽ അച്ഛനോട് പെരുമാറേണ്ട രീതിയായിരിക്കും അമ്മനോട് പെരുമാറുന്ന രീതിയായിരിക്കും മകനോട്, അല്ലെ, അല്ലെങ്കിൽ മകളോട്, അല്ലെങ്കിൽ ഏതാണെങ്കിലും ഇത് അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ആർക്ക് വന്നിട്ടുണ്ടാവും? മധ്യമ അധികാരികൾക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ അവർക്ക് ഭഗവാനെ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രേമഭോജനമായിട്ടാണ് കരുതുന്നത്. ഭഗവാനോടുള്ള പ്രേമാണ് അത്തരം ആ ലെവലിലേക്ക്. അപ്പൊ എന്താണ് വേറെ രീതി പറഞ്ഞ മധ്യമ അധികാരികൾ എന്ന് പറയുമ്പോൾ അവര് ഭക്തൻ, അതായത് ഭക്തിയിൽ ഉറച്ചിട്ടുണ്ടാവും. ഭക്തിയിൽ ഉറക്കാന്ന് പറഞ്ഞാൽ ഭഗവാനിൽ ഉറച്ചിട്ടുണ്ടാവും. അത് പിന്നെ താഴത്തേക്ക് പോവില്ല. ഭക്തി എന്തും ചെയ്യാ, പക്ഷെ ഭഗവാനെ വിട്ടിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്ന ലെവലിലേക്ക് അവരെത്തിയിട്ടുണ്ടാവും. അതാണ് മധ്യമ അധികാരികൾ എന്ന് പറയുന്നത്. അവര് ഭക്തന്മാരായിട്ട് സൗഹൃദം പുലർത്തുന്നു. അതായത് ഉന്നതാധികാരികൾ അല്ലെങ്കിൽ അത്തരം ഡിവോട്ടീസ് ആയിട്ട് അയാൾ സാധു സംഘം എന്നുള്ളത് എപ്പോഴും അവർ നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം അത് അവർക്ക് ഉപകാരമാണ്, മറ്റുള്ളവർക്ക്. ആ സംഘത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ എന്താണ്? നമുക്ക് ഉപകാരമാണ്, അവർക്കും ഉപകാരമാണ്. കാരണം നമ്മളും ഭക്തനാണ്, അവരും ഭക്തനാണ്. അപ്പൊ നമ്മളെ പ്രവർത്തനങ്ങളും നമ്മളെ ചിന്താഗതികളും എന്താണ്? ഭക്തിയിലേക്ക് ഉയർത്തേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും. വേറൊരു കാര്യങ്ങൾ അവിടെ സംസാരങ്ങൾ ഉണ്ടാവില്ല, പ്രവർത്തനങ്ങൾ ഉണ്ടാവില്ല. നമ്മളെ കേന്ദ്രീകൃത ബിന്ദു എന്ന് പറഞ്ഞത് ഭഗവാനായിരിക്കും. അതിന്റെ അപ്പുറത്തേക്കുണ്ട് ആ ലെവലിലേക്ക് അവർ വരും. അതാണ് നമ്മൾ ക്ഷേത്രങ്ങൾ ആശ്രമങ്ങളിലൊക്കെ വരുന്ന അങ്ങനത്തെ ഉള്ള ഭക്തന്മാര്. അവര് ഒക്കെ എല്ലാവരും കുറെ പേര് ബ്രഹ്മചര്യം സ്വീകരിച്ചവരായിരിക്കും, ചിലപ്പോൾ ബ്രഹ്മചര്യം സ്വീകരിക്കാത്ത ഭക്തന്മാരുണ്ടാവും. അതിന് നമ്മുടെ ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും അറിയില്ല, ചിലര് കാവിടും. കാവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ അർത്ഥം ആ വ്യക്തി ബ്രഹ്മചര്യായി മാറിയെന്നാണ്. ജീവിതം മുഴുവനും ഭഗവാനെ സമർപ്പിച്ചു. സാധാരണ വെള്ള ഇടും. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗൃഹസ്ഥരുമായിരിക്കാം, അതായത് അത് അതിലേക്ക് കടന്ന വ്യക്തികളായിരിക്കാം. വേണമെങ്കിൽ അവർക്ക് പിന്നീട് വേണമെങ്കിൽ ബ്രഹ്മചര്യം സ്വീകരിക്കാം എന്നുള്ള രീതിയിലുള്ള വ്യക്തികളായിരിക്കും. അപ്പൊ എന്താണ് അവരൊരു സുഹൃത്ത് ബന്ധം, ഭക്തരുമായിട്ട് ഒരു സുഹൃത്ത് ബന്ധം അവർ പുലർത്തുന്നു. അവരെ ചിന്ത, അവരെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ അവർക്ക് പബ്ലിക്കായിട്ട് വലിയ കോണ്ടാക്ട്സ് ഒന്നും ഉണ്ടാവില്ല. ഇവരിൽ തന്നെയുള്ള ഭക്തന്മാരായിട്ടുള്ള, അപ്പൊ അവര് ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നാലും അവർ ഒരു ക്ഷേത്രത്തിൽ നിന്ന് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവാൻ ചെയ്യണം. അവിടെ ആശ്രമങ്ങൾ ഉണ്ടാവും, അവിടെ ആശ്രമത്തിൽ അവർ താമസിക്കും. അപ്പൊ അവരെ കണക്ഷനാണ്. ഇപ്പൊ നമ്മള് സ്ഥലങ്ങൾ നമുക്കറിയാം, പോസ്റ്റിംഗ് കിട്ടണമല്ല, നമുക്ക് ജോലി ചെയ്യുമ്പോഴൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് പോസ്റ്റിംഗ് കിട്ടണമല്ല, ഇവർ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് മാറിക്കൊണ്ടിരിക്കും. അതാണ് അവർക്ക് ഓരോ ഡ്യൂട്ടീസ് അസൈൻ ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഒരു ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കും, അവിടുന്ന് അവർ അങ്ങോട്ട് മാറും, ആ ക്ഷേത്രത്തിൽ ചെല്ലും. പക്ഷെ ഇവരെന്താണ്, അവരുടെ മധ്യം ഒരു പാർഷ്യലിംഗിൽ അവർ ആ ലെവലിൽ എത്തിയിട്ടുണ്ടാവും. അന്നേരം അവർക്ക് അവിടുത്തെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പൊ അവരെന്നൊരു സുഹൃത്ത് ബന്ധം എവിടെ? ഭക്തന്മാരായിട്ട് അവര് പുലർത്തുന്നു. അടുത്തത് ഈശ്വരൻ ജ്ഞാനം നൽകി അവരിൽ നിന്ന് സുപ്തമായ ഈശ്വരപ്രേമത്തെ പുനർജീവിക്കാൻ ശ്രമിപ്പിക്കുന്നു. അതായത് നിഷ്കളങ്കരായിട്ടുള്ള ഭക്തർ എന്ന് പറഞ്ഞു. അതായത് ജ്ഞാനമില്ലെങ്കിലും അതൊക്കെ അറിയാം, ഭഗവാനെ പറ്റി അറിയാം. നമുക്ക് പറയാം കനിഷ്ക ലെവലിലുള്ളത്, സ്റ്റാർട്ടിങ് ഉള്ള വ്യക്തികള്. ഇപ്പൊ വളരെ ചെറുപ്പം നില ചെറിയ കുട്ടികളെയും എല്ലാവരെയും A to Z ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ അറിയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എന്തായാലും ആ ജ്ഞാനമില്ല. ആ നിഷ്കളങ്കമുള്ള വ്യക്തികൾ, അതാണ് നമ്മൾ അവർക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുക്കണം? ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവർക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ എന്താണ് അങ്ങനത്തെ വ്യക്തികളെ എന്ത് ചെയ്യുന്നവര്? ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ എന്താണ് നമ്മുടെ ഉള്ളിലുള്ളതാണ് ഭക്തി എന്ന് പറഞ്ഞത്. ഭഗവാനുള്ള പ്രേമം നമ്മുടെ ഉള്ളിലുള്ളതാണ്. അതിനെ പുനർജീവിക്കാൻ വേണ്ടി കൊടുക്കാണ്. അതായത് മരുന്ന് ഒഴിച്ചു കൊടുക്കണ പോലെ, അല്ലെങ്കിൽ മരുന്ന് കൊടുക്കണ പോലെ ഭഗവാന്റെ നാമവും ഭഗവാൻ ആരാധന രീതികളും എങ്ങനെയാണെന്ന് അവര് പറഞ്ഞു കൊടുക്കും. അതാണ് ഭക്തന്മാരെ പുനരുജ്ജീവിക്കുക എന്ന് പറയും. അതാണ് അവർ ചെയ്യുന്നത്. 3-ാമത്തെ കാര്യം. 4-ാമത്തെ കാര്യം അവർ ചെയ്യുന്നത് ഭഗവാന്റെ നാമത്തെ പോലെ അവജ്ഞയോടെ കാണുന്ന നാസ്തികനെ സമീപിക്കുന്നില്ല. നാസ്തികര്, ഈശ്വരവിശ്വാസം ഇല്ലാത്ത വ്യക്തികള്, അവരോട് സമയം പാഴാക്കാൻ അവർ ശ്രമിക്കില്ല. അത് നമുക്കും ബുദ്ധിമുട്ടാണ്, അവർക്കും ബുദ്ധിമുട്ട്. അവർക്കും കാര്യമില്ല, നമുക്കും കാര്യമില്ല. പിന്നെ എന്തിനും നമ്മൾ ആ ഡിബേറ്റിൽ നിൽക്കുന്ന രീതിയിൽ ഡ്രോപ്പ് ചെയ്യും.
അത് നമ്മളായാലും ശ്രദ്ധിക്കണം. കാരണം ഒരു കാര്യമില്ലാണ്ട് അവര് ജയിക്കാൻ വേണ്ടി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു കാര്യമില്ല. വിശ്വാസമുള്ളവർക്ക് ഭഗവാന്റെ ജ്ഞാനം പറഞ്ഞു കൊടുക്കാതെ, അതിനോട് ആഗ്രഹമുള്ള വ്യക്തികൾക്ക് അത് പറഞ്ഞു കൊടുക്കാതെ, നമ്മൾ വിശ്വാസമില്ലാത്ത വ്യക്തികളെ അവരോട് ജയിക്കാൻ വേണ്ടി നമ്മൾ പറയേണ്ട ഒരു ആവശ്യമില്ല. അത് മധ്യമാധികാരി ലെവലിൽ എത്തുമ്പോഴേക്കും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവര് അങ്ങനത്തെ കാര്യങ്ങളിൽ നിൽക്കില്ല. അവരെ അവോയ്ഡ് ചെയ്യാന്ന് പറഞ്ഞു. ശരിക്കും ചൈതന്യ മഹാപ്രഭു പറഞ്ഞ് ഗംഗ ഇങ്ങനത്തെ ആൾക്കാരെ കണ്ട് ഗംഗയെ കുളിക്കാന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടായിരിക്കും വരാം അനാസ്ഥര്. കാരണം അതിന്റെ ആവശ്യമില്ല. അവര് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരെ അടുത്ത ജന്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആസുര്യ ഗുണത്തിൽ ജനിച്ചവരായിരിക്കും. അവരെന്താ ഓട്ടോമാറ്റിക് ആയിട്ട് വീണ്ടും വീണ്ടും താഴ്ന്ന ജന്മങ്ങളിലേക്ക് അവര് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഒന്നാമത്തെ നമുക്ക് അവരുദ്ധരിക്കാനുള്ള പവറും നമുക്കില്ല. അത് ഏറ്റവും വലിയ. ഇപ്പൊ ഉത്തമാധികാരികൾക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സംഭവിക്കാം. ഉത്തമാധികാരിക്കുള്ള അതിന് പവർ ഉണ്ട്. അങ്ങനത്തെ ഉള്ള വ്യക്തികളെ അടക്കം ഉദ്ധരിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? ഉത്തമാധികാരികൾക്ക് ഉണ്ടാവും. പ്രത്യേകിച്ച് മധ്യമാധികാരികൾക്ക് വരെയും ആ ലെവലിലുള്ള പവർ ഇല്ല. അപ്പൊ എന്താ ചെയ്യാ? അവരിൽ നിന്ന് മാറി നിൽക്കാം. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇവരെ സംബന്ധിച്ച്, രണ്ടാമത്തെ മധ്യമാധികാരികളെ സംബന്ധിച്ച് വേറൊരു ഇതെന്ന് പറഞ്ഞത്, അവർക്ക് ശാസ്ത്രീയമായിട്ടുള്ള ജ്ഞാനങ്ങൾ പരിപൂർണതയിൽ എത്തിയിട്ടുണ്ടാവില്ല. ശാസ്ത്രജ്ഞാനങ്ങളായാലും ഭഗവാന് അടിയുറച്ച വിശ്വാസം അവർക്കുണ്ടാവും. അതാണ് അവരെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്സ്. പക്ഷെ എന്താണ് ശാസ്ത്രമായിട്ടുള്ള ജ്ഞാനങ്ങളോ, അത് കാരണം അനവധി കാര്യങ്ങളുണ്ട്, പല തത്വജ്ഞാനപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അതിൽക്കൊന്നും അവർ മുഴുവനുമായിട്ട് എത്തിയിട്ടുണ്ടാവില്ല. പക്ഷെ ഭക്തി അവരിൽ 100% ഉണ്ടാവും. അതാണ് മധ്യമാധികാരികൾ എന്ന് പറയുന്നത്. അടുത്തത് പറഞ്ഞാണ് ഉത്തമാധികാരികൾ. ഉത്തമാധികാരികൾ എന്ന് പറഞ്ഞാൽ മധ്യമ അധികാരികൾ ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. അവരെല്ലാവരും ഭഗവാനായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. ഇതാണ് ഏറ്റവും ടോപ്പ്. ഭക്തൻ എന്ന് പറയുമ്പോ അവര് എല്ലാവരെയും, അതില് നാസ്തികരാണെന്നോ അല്ലെങ്കിൽ നായാണെന്നോ അല്ലെങ്കിൽ പശു ആണെന്നോ ഇന്ന മൃഗമാണെന്നോ ഇതൊന്നും ചിന്തിക്കില്ല. അവരെല്ലാതും ഭഗവാന്റെ അംശങ്ങളാണ്. അവരെ വീക്ഷണകോണില് എല്ലാവരും ഒന്ന് തന്നെയാണ്. ആ ലെവലിലായിരിക്കും അവര്. അവർക്കാണ് നമ്മ പറഞ്ഞ പോലെ എല്ലാവരും ഒരേപോലെ കാണാനും എല്ലാവരും ഉദ്ധരിക്കണം എന്നുള്ള ചിന്താഗതിയും പ്രവർത്തനങ്ങളും ഉണ്ടാവുക. അതാണ് ചൈതന്യ. ഏത് നമ്മള് വലിയ വലിയ അവതാരങ്ങളോ ഏത് ഋഷി മുനിമാരോ ഒക്കെ എടുത്തു കഴിഞ്ഞാല് അതൊക്കെ ആ കാറ്റഗറിയിൽ വരുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളത്, അത്തരം ഒരു ഭക്തൻ നാസ്തികനെന്നോ അനാസ്തികനെന്നുള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അവർക്ക് എന്താണ്, ഒരു നാസ്തികന്റെ അടുത്ത് പോയാലും അല്ലെങ്കിൽ നാസ്തികൻ എന്ത് പറഞ്ഞാലും, ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ജനറൽ ആയിട്ട് നമ്മൾ കനിഷ്ക ലെവലാണ് അല്ലെ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് നമ്മളോട് എന്തെങ്കിലും ഓപ്പോസിറ്റ് പറയുമ്പോൾ നമുക്ക് അവരോട് ദേഷ്യം വരും, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇതൊന്നും അവർക്ക് ഉണ്ടാവില്ല. മാന അപമാനം ഒക്കെ നമുക്കറിയാം, നമ്മൾ അതിന്റെ ക്വാളിറ്റിയിലാണ് ഭക്തനെ സംബന്ധിച്ച് മാന അപമാനം ഒന്നുമില്ല. അപ്പൊ നാസ്തികൻ എന്ത് പറഞ്ഞാലും അന്നാലും ചിന്തിക്കാം, അവന് ഭഗവാന്റെ നാമം കൊടുത്ത് അവന് അന്നാലും എങ്ങനെയെങ്കിലും അവന് ഉയർത്തി കൊണ്ടുവരാന്നുള്ള ചിന്താഗതി ആയിരിക്കും എന്താണ് ഉത്തമാധികാരികൾ. കാരണം ആ വ്യക്തിക്ക് ഉത്തമാധികാരിക്ക് അറിയാം എന്തുകൊണ്ട് അവന് ഈ ശരീരം കിട്ടിയെന്നും ഈ സ്വഭാവം എന്തുകൊണ്ട് വന്നെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും. അപ്പൊ എപ്പോഴും അതിൽ നിന്ന് രക്ഷപ്പെടാം. ഒരു കുളത്തിൽ ഒരാൾ വെള്ളത്തിൽ വീണ് കിടക്കാണ്, അത് നമുക്കറിയാം. അപ്പൊ അവന് അവിടെ വെള്ളത്തിൽ വീണ് കിടന്നിട്ടും അവനവിടെ സർക്കസ് കളിച്ചുകൊണ്ടിരിക്കണമെങ്കിലും ആ വ്യക്തിനെ എങ്ങനെയെങ്കിലും കരയിൽ അടുപ്പിക്കാൻ മാത്രമായിരിക്കും ആര് ചിന്തിക്കുക? ഒരു ഉത്തമ അധികാരികൾ ചിന്തിക്കുക. മറ്റുള്ളവരും അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്ന ചിന്താഗതി ആയിരിക്കും. കാരണം അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ വെള്ളത്തിൽ നിന്ന് ഇറങ്ങൂല കയറൂല എന്നുള്ള ചിന്താഗതി ഉള്ളവരെ പിന്നെ നമ്മൾ രക്ഷയില്ല. പക്ഷെ ഇവരെല്ലാം അവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതാണ് അവരെല്ലാവരെയും നാസ്തികനോ അല്ലെങ്കിൽ ആസ്തികനോ എന്നുള്ള ചിന്ത ഉണ്ടാവില്ല. എല്ലാവരും ഒരേപോലെ കാണാം. അതിനൊരു ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് ചട്ടമ്പി മഹാരാജ് ചട്ടമ്പി സ്വാമിനെ വിളിക്കുക ഒരു ഇതിന് വേണ്ടിയിട്ട്, ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട്, ഒരു വലിയ സാമ്പത്തികമായിട്ട് ഉയർന്ന ഒരു വ്യക്തി അങ്ങനെ പറയാ പ്രസാദം കൊടുക്കാൻ വിളിക്കുകയാണ്. അങ്ങനെ വിളിക്കുന്ന സമയത്ത് ചട്ടമ്പി സ്വാമി വന്നിരിക്കുന്നുണ്ട്. അതിനെല്ലാവർക്കും പ്രസാദം വിതരണം ചെയ്യുന്ന സമയത്ത് ചട്ടമ്പി സ്വാമിയെ എടുത്തിട്ട് പട്ടികളൊക്കെ വന്നിരിക്കും. അപ്പൊ ചട്ടമ്പി സ്വാമിക്ക് അങ്ങനെയൊന്നുമില്ല, കാരണം അവര് അത്ര ലെവലിലെത്തിയ വ്യക്തികളാണ് അവരൊക്കെ. അപ്പൊ അവര് പട്ടികളൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ചട്ടമ്പി സ്വാമിയുടെ അടുത്ത് അപ്പൊ പട്ടികളെ വെട്ടി ഓടിപ്പിക്കുക. അപ്പൊ പറയുന്നുണ്ട്, നീ എന്തിനു ഓടിപ്പിക്കണത്? കാരണം നിന്റെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കിന് അവിടെ വന്നിരിക്കുന്നു പറയുന്നത്. കാരണം അവർക്ക് അത് ശരിക്കും അത് കാണുന്ന പോലെയാണ്. അതാണ് പറഞ്ഞത്, അതാണ് അവരുടെ പവർ. ആ ലെവലാണ് അവരാണ് നമ്മളൊരു ഭക്തനാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ അതാണ് പറയുന്നത്, ഭക്തനെ സേവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആരാണ് ഭക്തൻ നമുക്ക് ആദ്യം മനസ്സിലാക്കണം. ആരാണ് സേവിക്കേണ്ടത് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ ഭക്തന്മാരെ നമ്മൾ സേവിച്ചിരിക്കുകയും വേണം.
അപ്പൊ നമുക്കത് മനസ്സിലായ ഭക്തനാണെങ്കിൽ പിന്നെ നമ്മളൊന്നും ചിന്തിരിക്കണ്ട. അതിന് നമ്മളിപ്പോ ആദ്യത്തെ ലെവലും അത് ഒരു ലെവലിൽ നമ്മൾ പഠിച്ചത് മൂന്ന് രീതിയിലാണ് അവരെ നമ്മൾ കാണേണ്ടത്. കനിഷ്ഠ ഭക്തന്മാരോട് നമ്മൾ കാണേണ്ടത് എങ്ങനെയാണ്? ജസ്റ്റ് നമ്മൾ ഉള്ളുകൊണ്ട് അവരെ ഒന്ന് നമസ്കരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. മധ്യമാധികാരിയെ കാണുമ്പോൾ നമ്മൾ അവരോട് എന്താണ് വാക്കുകൊണ്ട്, നമ്മുടെ സംസാരം വായൊന്ന് തുറന്നു ആ വാക്കുകൊണ്ട് അവരെ നമസ്കരിക്കുക. മൂന്നാമത്തെ ഉത്തമാധികാരികളെ കണ്ടു കഴിഞ്ഞാൽ ശരീരം കൊണ്ടും മനസ്സും ശരീരവും വാക്കുകൊണ്ടും അവരെ നമസ്കരിച്ചിരിക്കണം എന്നാ പറയുന്നത്. അതേ ഒറ്റയടിക്ക് വീഴെന്നാ പറയുന്നത്. പ്രണാമം എന്നാണ് പറയുന്നത്. ഒറ്റയടിക്ക് ഒരു വടിയനെ പോലെ അവരെ മുന്നിൽ വന്ന് വീഴണമെന്നാ പറയുന്നത്. കാരണം അവരൊരു നോട്ടത്തിൽ തന്നെ നമ്മളെ പല കാര്യങ്ങൾക്കും നമുക്ക് പല പാപങ്ങൾ തന്നെ മാറ്റാനുള്ള കഴിവ് അവർക്കുണ്ട്. അതാണ് അവരെ പവർ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കും. അപ്പൊ 3 പേരെയും 3 രീതിയിലാണ് നമ്മൾ സാധാരണ എല്ലാവരും കാണേണ്ടത്. എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങൾ ദർശിക്കുന്നു. അപാര ജ്ഞാനിയായ ഒരു ബ്രാഹ്മണനെയും ഒരു ശാവും തമ്മിലുള്ള സാരവത്തായ വ്യത്യാസമില്ലെന്ന് അറിയുന്നു. അപ്പൊ ഒരു നായയായാലും ഒരു പണ്ഡിതനാണെങ്കിലും, അത് ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകം തന്നെ ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ അപ്പൊ അവരെ ശരിക്കും 2 പേരെയും ഒരേപോലെ ദർശിക്കാവുന്ന അവസ്ഥ, അത് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കൊക്കെ അല്ലെ. അപ്പൊ അതാണ് ശരിക്കും ഒരു ഉത്തമ അധികാരി എന്ന് പറയുന്നത്. അതാണ് ഉത്തമാധികാരി. അപ്പൊ 3 തരം പറയുന്നത്. ഇപ്പൊ ആ 3 തരം ഭക്തന്മാരെ പറ്റിയാണ് പറഞ്ഞത്. 2 പേരും പരംപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാണ്. ആര്? നായയാണെങ്കിലും ബ്രാഹ്മണനാണെങ്കിലും ശരിക്കും ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്. ആ ലെവലിലേക്കാണ് അവർ വരും. 2ഉം ഭഗവാന്റെ അംശങ്ങളാണ്. മുൻജന്മ കർമ്മങ്ങൾ അനുസരിച്ച് അവർ ആത്മാവ് ഭിന്ന ശരീരങ്ങൾ വർത്തിക്കുന്നേ ഒന്നുള്ളൂ. അവർക്ക് മുൻജന്മത്തിലെ കർമ്മങ്ങൾ അനുസരിച്ച് ഈ ജന്മത്തിൽ പല ശരീരങ്ങൾ കിട്ടിയെന്നല്ലാതെ അവരുള്ളുകൊണ്ട് അവര് ഭഗവാന്റെ അംശങ്ങളാണ് എന്നുള്ള കാര്യം ആർക്ക് മനസ്സിലാവും? ഉത്തമാധികാരിക്ക് മനസ്സിലാവുകയും അതേപോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യവര്. അതാണ് അവരുടെ പ്രത്യേകത. അങ്ങനെ വരുന്നവരെയാണ് ശരിക്കും ഉത്തമാധികാരികൾ എന്ന് പറയുന്നത് തന്നെ. ഭൗതികമായ അപൂർണതയിൽ നഗ്നനേത്രങ്ങൾ ഒരു വസ്തുവിനെ ശരിയായി കാണാൻ സാധിക്കുന്നില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാത്ത ഒരാൾക്ക് ശരിയായ ദർശനവും സാധ്യമല്ല. ഇപ്പൊ നമ്മൾ പലതരം പറഞ്ഞിട്ടുണ്ട്, പലതരം ന്യൂനതകള് നമുക്കുണ്ട്. ബദ്ധമായ ആത്മാക്കൾക്ക് പലതരം ന്യൂനകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ന്യൂനത എന്ന് പറഞ്ഞത് നമ്മൾ ഇന്ദ്രിയങ്ങൾ പരിപൂർണമല്ല. നമ്മൾ ഇന്ദ്രിയങ്ങളിൽ കാണുന്നത്, നമ്മൾ ഇന്ദ്രിയം കൊണ്ട് കാണുന്നത് ശരിയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അതിൽ തെറ്റുകൾ സംഭവിച്ചിരിക്കാം. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ അത് ഉന്നതമായ സ്രോതന അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമല്ല. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളും പൂർണ്ണമാണ്, നമ്മളെ പ്രവർത്തനങ്ങളും ഇന്ദ്രിയങ്ങളും അപൂർണമാണ്, പ്രവർത്തനങ്ങളും അപൂർണമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മള് വലിയ വലിയ ഗുരുക്കന്മാരെ അവരെ അടുത്ത് നമ്മൾ ചെന്ന് അവരെ നിന്നുള്ള ജ്ഞാനം നമ്മൾ സ്വീകരിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. കാരണം അവരില്ലാതെ ഒരിക്കലും നമുക്ക് ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്താൻ കഴിയില്ല. അവർക്ക് മാത്രമേ ഉത്തമാധികാരിയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് സത്യം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ആ സത്യം പിന്നെ നമുക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അത് ഒറ്റയടിക്ക് പറഞ്ഞു തരില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളോട് അവര് കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അതാണ് ശരിക്കും നമുക്കറിയാം. വേദങ്ങളെ രചിക്കുമ്പോ തന്നെ വേദങ്ങൾ രചിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താണ് ബ്രഹ്മസൂത്രങ്ങൾ അല്ലെ, അത് രചിച്ചു. അത് കഴിഞ്ഞിട്ട് അതും മനസ്സിലാവേണ്ട രീതിയിൽ വരുമ്പോഴാണ് പിന്നെ ഒന്നും കൂടെ അതിന് വ്യാഖ്യാനങ്ങൾ, പുരാണങ്ങൾ വരുന്നത് അല്ലെ. അപ്പൊ ഉന്നത അധികാരികൾക്ക് ശരിക്കും എന്താ പറഞ്ഞ ബ്രഹ്മസൂത്രങ്ങൾ അത് മതി. അവർക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യം, അഹം ബ്രഹ്മാസ്മി എന്നൊരു കാര്യം അവർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാവും. അതിന് പറഞ്ഞത് വേദങ്ങളെ ഒരു ഷോർട്ട് കട്ട് പോലെയാണ് സൂത്രങ്ങൾ എന്ന് പറഞ്ഞത്. കാരണം ഇത്രയും കാര്യങ്ങൾ വലിയ വലിയ വ്യക്തികൾക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ടിപ്സ് മതി, ബാക്കി കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവും. അപ്പൊ അതാണ് ബ്രഹ്മസൂത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, അത് തന്നെ മറ്റുള്ളവർക്ക് ഒന്നും കൂടെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് അത് വിവരിക്കുന്നത്. അതാണ് ശരിക്കും പുരാണങ്ങൾ എന്ന് പറയുന്നത്. അതാണ് സ്മൃതി അല്ലെങ്കിൽ നമ്മള് ശ്രുതി സ്മൃതി എന്ന് പറഞ്ഞത്. അപ്പൊ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് വിവരിക്കുന്നത്. അതാണ് പുരാണങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ പുരാണങ്ങളിൽ തന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരാണം എന്ന് പറഞ്ഞത് ഭാഗവതാണ്. നമുക്കറിയാം അല്ലേ? ഭാഗവതൻ. അതാണ് ഭഗവാൻ വ്യാസദേവൻ
ലാസ്റ്റ് ഇതുകൊണ്ട് രചിച്ചിട്ടുള്ളത് അത് ഭാഗവത്. അതോടുകൂടി അത് ഫൈനലാവും. ഇതാണ് അൾട്ടിമേറ്റ് എന്നുള്ള രീതിയിൽ. അപ്പൊ അതാണ് ആ ഒരു കാര്യം വരുന്നത്. അപ്പൊ അത് അവർക്കത് അറിയാം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അവരെ അപ്രോച്ച് ചെയ്യാം. ഭക്തന്മാരെ, ഏറ്റവും ഉന്നതമായ അധികാരികളെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ അതേ ലെവലിൽ തന്നെ ആയിരിക്കണം. അവർക്ക് അറിവുണ്ട്, ആ അറിവ് നമുക്കൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലൂടെ വേണം നമ്മുടെ അത് വേണം. തത്വത്തിൽ പ്രതിപാദന പരിപ്രശ്ന സേവ ഉപദേശാന്തിജ്ഞാനം ജ്ഞാനിനാശസ് ദർശനം. അപ്പൊ നമ്മൾ ആ ഒരു ലെവലിലായിരിക്കണം എപ്പോഴും നമ്മൾ കാണേണ്ടത്. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനിൽ നിന്ന് സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. അപ്പൊ എന്താണ് ഉന്നതമായ പ്രഭവസ്ഥാനം? ഭഗവാനിൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. അപ്പൊ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻസ്? ഭഗവാനിൽ നിന്നാണ് എന്ത് വന്നിട്ടുള്ളത്? കംപ്ലീറ്റ് ആ ജ്ഞാനം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അല്ലെ? ഏത് സമ്പ്രദായത്തിന്റെ ആണെങ്കിലും ഫസ്റ്റ്, അല്ലെങ്കിൽ അതിന് സമ്പ്രദായം എന്ന് പറയാൻ പറ്റില്ല, ഏത് സമ്പ്രദായത്തിന്റെ പ്രഭവസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ വന്നിട്ടുള്ളത്. അതാണ് പറഞ്ഞത്. ഭഗവാനിൽ നിന്ന് ആർക്കാണ് കൊടുത്തിട്ടുള്ളത്? കാരണം ആ നോളജ് ഫസ്റ്റ് ലെവല് ബ്രഹ്മാവിനാണ് കൊടുത്തത്. അല്ലാണ്ട് നമ്മളെ പോലുള്ള ഒരു വ്യക്തിക്കല്ല ഭഗവാൻ ജ്ഞാനം കൊടുക്കുന്നത്. അപ്പൊ അത് ജ്ഞാനം കിട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഭഗവാന്റെ ഭക്തിയും ഭഗവാന്റെ ജ്ഞാനവും ലഭിക്കുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം ക്വാളിഫൈഡ് ആയിക്കൊണ്ടിരിക്കണം. അതാണ് നമ്മൾ ആദ്യം ഭഗവാൻ ആർക്ക് കൊടുത്തത്? നെക്സ്റ്റ് കൊടുത്തത് ബ്രഹ്മാവിൽ നിന്നാണ് പിന്നെ നാരദനിൽ നിന്നാണ് പിന്നെ നാരദനിൽ നിന്നാണ് പിന്നെ നാരദിൽ നിന്ന് വ്യാസദേവന് പിന്നെ ശിഷ്യന്മാരിലേക്ക് പോവാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് എല്ലാ സമ്പ്രദായങ്ങളിലും വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ്? അപ്പൊ നമ്മളത് മനസ്സിലാക്കാൻ ഭഗവാനിൽ നിന്ന് വന്നതേ നമ്മളെ ജ്ഞാനമാവുള്ളൂ. വൈദിക ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അല്ലാണ്ട് നമ്മൾ ഒരു സ്വപ്നം കണ്ടതുപോലെ ഇരുന്ന് എഴുതി കഴിഞ്ഞാൽ അതേ വൈദിക ജ്ഞാനമല്ല. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, നമ്മൾ അതിനനുസരിച്ച് ബുക്ക് ഉണ്ടാക്കി അവിടെ നിന്ന് ഇവിടുന്ന് കട്ട് ആൻഡ് കോപ്പി പേസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതല്ല, അത് തെറ്റാണെന്നാ പറയുന്നത്. അങ്ങനെയല്ല. കാരണം ഭഗവാൻ തന്നതിന് പിന്നെ മാറ്റങ്ങളും ആവശ്യമില്ല. അപ്പൊ ഈ വ്യാഖ്യാനങ്ങൾ വായിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമ്മൾ വേറെ വഴിയിലേക്ക് പോകും, നമ്മൾ എവിടെ എത്താത്ത അവസ്ഥയിലേക്ക് പോകും. ഇപ്പോഴും പല ക്ലാസ്സുകളിൽ ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, യൂട്യൂബില് ചിലര് അവരെ അഭിപ്രായം കാവ്യ ഇതൊക്കെയാണ് ഇട്ടിട്ടുള്ളവര്. മനസ്സിലായി? ഞാൻ പല വ്യക്തികളും ശ്രദ്ധിച്ചാൽ അറിയാം, അവരെ വ്യൂവിലേക്ക് ഇപ്പൊ അവര് ഭഗവത്ഗീതനെ എടുത്തിട്ട് അവരെന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുത്തിട്ട് അത് നാസ്തിക ദർശനത്തിലേക്ക് കൊണ്ടുപോയി അവരെ വളയ്ക്കും. അങ്ങനെ എടുത്തിട്ട് മനസ്സിലായി? അതിന് ബാക്കിയുള്ള ശ്ലോകങ്ങളൊന്നും ടച്ച് ചെയ്യാണ്, ചില ശ്ലോകങ്ങൾ എടുത്തിട്ട് അതിനെ വളയ്ക്കണ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ഇതും തെറ്റാണെന്ന് ചിന്താഗതിക്ക് അവസ്ഥയിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ കുറെ നെറേറ്റീവ് നടക്കുന്നുണ്ട്, അതിലേക്ക് കടക്കണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്രേ ഉള്ളൂ. നമ്മളായ ഉത്ഭവ സ്ഥാനം, ഒരു ഉന്നതമായ സ്ഥാനം എന്ന് പറഞ്ഞത് ഭഗവാനിൽ നിന്നിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മളെപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. അവിടെ നിന്നേ കിട്ടുള്ളൂ. അതാണ് നമ്മൾ ഭഗവാൻ വേറൊരു കാര്യം കൊണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മള് പറയുന്നത് ഭഗവത് ഉപദേശിച്ച സമയത്ത് പറയുന്നുണ്ട് അല്ലെ, മധ്യത്തിലും തോന്നുന്നുണ്ട്. കാരണം അതിൽ പറയുന്നുണ്ട് അവർക്ക് കൊടുത്തത് രാജർഷികൾക്കാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് അത് കുറെ വർഷം കഴിയുമ്പോൾ അത് നഷ്ടപ്രായമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് പിന്നെ അർജുനൻ അത് ഉപദേശിച്ചു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ്? ആ രാജർഷികൾക്കാണ് കൊടുക്കുന്നത്, അല്ലാണ്ട് അവിടുത്തെ ഏതെങ്കിലും പ്രജകൾക്ക് ഏതെങ്കിലും വ്യക്തികൾക്കല്ല കൊടുക്കുന്നത്. അതിന്റെ കാരണമാണ് രാജാവിന് ഏറ്റവും ഉയർന്നമായിട്ടുള്ള വ്യക്തികൾക്കാണ് കൊടുക്കുക. കാരണം ആ അത് ഭഗവാൻ പറയുന്നുണ്ട്, ഉയർന്ന വ്യക്തികൾക്ക് കൊടുത്താൽ അവരിനെ അനുകരിക്കുക എല്ലാവരും. അപ്പൊ ഉയർന്ന വ്യക്തികൾക്ക്, അത് ജ്ഞാനം കൊണ്ട് ഉയർന്ന വ്യക്തി കൊണ്ട്, അതിൽ ഭക്തി കൊണ്ട് ഉയർന്ന വ്യക്തികൾക്ക് കൊടുത്താലോ അത് സമൂഹത്തിൽ സ്പ്രെഡ് ആവുള്ളൂ. അപ്പൊ ഭഗവാൻ എപ്പോഴും ആ ജ്ഞാനം എന്ന് പറഞ്ഞത് ഭഗവാന്റെ കയ്യിലാണ്. അത് ആർക്കാണ് കൊടുക്കുന്നത്? ഭഗവാൻ തന്നെയാണ് നിശ്ചയിക്കുന്നത്. വൈദിക സത്യങ്ങൾ പരംപുരുഷനിൽ നിന്ന് ബ്രഹ്മാവിനെ, പരമാത്മാവിന് ശ്രീ നാരദന്, നാരദനിൽ നിന്ന് വ്യാസവിനിൽ നിന്ന് ശിഷ്യന്മാർക്ക് എന്ന ഗുരു പരമ്പരയിലൂടെയാണ് വന്നിച്ചത്. ഇപ്പൊ പറഞ്ഞ പോയിന്റ് തന്നെയാണത്. ഇന്നത്തെ കാലത്ത് വേദശാസ്ത്രങ്ങൾ നിരവധി വ്യാഖ്യാനം, ഇപ്പൊ പറഞ്ഞ പോയിന്റുകൾ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് വേദശാസ്ത്രങ്ങൾ നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. മിക്കവയും വ്യാസദേവന്റെ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്നതല്ല. ശ്രീ വ്യാസദേവന്റെ അവസാനത്തെയും പരിപൂർണമായ ഉദാത്തമായ കൃതി ശ്രീമദ് ഭാഗവതമാണ്. അപ്പൊ ഇത് കാരണം നമ്മൾ എപ്പോഴും ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴും അത് അറിവ് നേടാൻ ശ്രമിക്കുമ്പോഴും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം അതിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് എവിടെ നിന്നാണെന്ന്. അത് ശരിക്കും ഒരു ഗുരുപരമ്പരയിൽ നിന്ന് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ വായിക്കുന്നതും നമ്മൾ അതിന് വേറെ ഏതെങ്കിലും നോവലിൽ വായിച്ചാൽ മതി നമ്മൾക്ക്. കാരണം നമ്മൾ അത് നേരെ തെറ്റിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഏറ്റവും ഡേഞ്ചറസ് അതാണെന്ന് പറയുന്നത്.
ഭക്തി ഇല്ലേലും കുഴപ്പമില്ല. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഡേഞ്ചർ എന്ന് പറയുന്നത് പറയില്ലേ, പാമ്പിന്റെ കയ്യില് ഇത് കൊടുക്കാന്ന് പറയും. അതായത് അപ്പൊ ഏറ്റവും വിഷമാണത്. പാമ്പ് നക്കി കഴിഞ്ഞാൽ അത് വിഷം എന്ന് പറയൂലേ, പാല്. അപ്പൊ അതേപോലെയാണെന്ന് പറയണത്. അപ്പൊ അത്തരം ഡേഞ്ചറസ് ആണ് ഭക്തി ഇല്ലാത്തവർക്ക് ഭക്തി കൊടുക്കാന്ന് പറയുന്നത്. അത് നേരെ രീതിയിൽ അവർ ഓപ്പോസിറ്റ് ആക്കി തരും. അപ്പൊ അങ്ങനത്തെ ഗ്രന്ഥങ്ങള് നമ്മൾ വായിക്കാനേ പാടില്ല. അതായത് ഭക്തി എടുത്തിട്ട് അത് വേറെ രീതിയിൽ തിരിച്ചെഴുതും. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതിനും വരെ അതിൽ കടക്കാതിരിക്കാനാണ് നമ്മളെക്കുള്ള ഭക്തിയെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടാവും. വെറുതെ പോയി കഴിഞ്ഞാല് നമുക്ക് നമ്മളെ സംശയത്തിലാക്കി നമ്മളെ ഭക്തി നശിപ്പിച്ചു കളയും. അതാണ് ശ്രദ്ധിക്കണം. അപ്പൊ ഗ്രന്ഥപാരായണത്തിന് വളരെയധികം ശ്രദ്ധിക്കണം. അത് പറയുന്നുണ്ട്. അത് കാരണം കൊണ്ടാ പറയുന്നത് നമ്മൾ അനവധി ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കേണ്ടതില്ല എന്നാ പറയുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മൾ ഭാഗവതം അതേപോലെ തന്നെ ഭഗവതും വായിച്ചാൽ മതി. പിന്നെ അതിൽ കൂടുതൽ നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലായിരിക്കും. കുറെ വായിക്കുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നും പല വ്യാഖ്യാനങ്ങളൊക്കെ വായിക്കുമ്പോൾ ഒക്കെ കിടന്ന് നമുക്ക് കൺഫ്യൂഷൻ ആവും. കാരണം നമുക്ക് അതിനനുസരിച്ച് ഒരു ജീവിത ദൈർഘ്യമില്ല. ഇത് മുഴുവനും പഠിച്ച് 18 പുരാണം, വേദങ്ങളും ബ്രാഹ്മണ്യങ്ങളും ആരണ്യങ്ങളും അങ്ങനെ കെടുക്കാണ്, സമുദ്രമാണിത്. അപ്പൊ നമ്മൾ മുഴുവനും ജീവിതത്തിൽ നമുക്ക് വായിച്ചു തീർക്കാനോ അത് പഠിക്കാനുള്ള ബുദ്ധിയില്ല, നമ്മൾ പഠിച്ച് തീരെയില്ല. അപ്പൊ നമ്മൾ കുറെ വാക്ക് വായിക്കും, അവിടെ നിന്ന് വായിക്കും, ഇവിടെ നിന്ന് വായിക്കും. അപ്പൊ എന്താണ്, ഇതെല്ലാം അങ്ങോട്ട് മസാല പരിവാവും. അപ്പൊ നമുക്ക് ലാസ്റ്റ് കൺഫ്യൂസ് ആവും. അതാണ് പ്രഭുസ്വാമി പറയുന്നത്, നമുക്ക് കൂടുതൽ ഗ്രന്ഥങ്ങളിലേക്കല്ല പോകണം. നമുക്ക് കാര്യം മനസ്സിലായി, ഇന്ന രീതിയാണെന്ന് മനസ്സിലായി. ഇതൊരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എത്തും. ആ ശാസ്ത്രത്തിനോ കാര്യങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, ആ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇപ്പൊ നമുക്ക് മനസ്സിലായി നമ്മൾ നാമം ജപിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാമം ജപിക്കേണ്ട കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അത് തെറ്റുകൂടാതെ ശ്രമിക്കണം. അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അതിനെ പ്യൂരിഫൈ ചെയ്യുക. അല്ലാണ്ട് നാമജപമല്ലാതെ വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ, ആ മെത്തേഡ് എങ്ങനെയാണ്, ആ മെത്തേഡിനെ പറ്റി പഠിക്കുക. അത് കഴിയുമ്പോൾ വേറെ മെത്തേഡിനെ പഠിക്കുക. അത് കുറെ നാൾ പ്രാക്ടീസ് ചെയ്യുക, ഇത് കുറെ നാൾ പ്രാക്ടീസ് ചെയ്യുക. അതുകൊണ്ട് എന്ത് കാര്യം, എവിടെ ഉണ്ടാവില്ല. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ആ ഗുരു ശിഷ്യ പരമ്പരയ്ക്കും അതേപോലത്തെ ഗ്രന്ഥത്തിനും വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അതാണ് പറഞ്ഞത്. അപ്പൊ ഏറ്റവും ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്കൊരു സത്യമില്ല. കാരണം ഭഗവാൻ സ്വയാണ് അത് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ അതിലാണ് ശരിക്കും ആ വ്യാഖ്യാനങ്ങൾ എല്ലാതുണ്ട്. അത് പരിപൂർണമാണ്. അത് നമ്മൾ ജീവിതത്തിലേക്ക് പകർത്താം. അത് തന്നെ വായിച്ചാൽ തീരില്ല. നമ്മളെ ജീവിതം അനുസരിച്ച് അത് തന്നെ വായിച്ചാൽ തീരില്ല. അത്രയുണ്ട്. ഇപ്പൊ തന്നെ പ്രഭാസ്വാമി തന്നെ എഴുതിയിട്ടുള്ള വ്യാഖ്യാനം തന്നെ, ഭഗവതിയുടെ വ്യാഖ്യാനം തന്നെ, ഭാഗവതത്തിന്റെ വ്യാഖ്യാനം തന്നെ 18 ബുക്കാണ്. ഇത്രയുള്ള 18 ബുക്കുകളാണ്. ചിലർ കണ്ടിട്ടുണ്ടാവും, ചിലർ വായിച്ചിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇത് തന്നെ വായിച്ചു തീരൂല. വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വായിച്ചു പോയിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും അതിനുള്ളിൽ നിന്ന് കിട്ടണ്ടേ. അപ്പൊ കുറച്ച് സീരിയസ് ആയിട്ട് വായിക്കുമ്പോ ജീവിതത്തിൽ തീരൂല, അത് തന്നെ തീരൂല. ഭഗവത്ഗീത തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചു പോയെന്നല്ലാണ്ട് അതിലെ ഓരോ ദിവസം നമ്മളത് വായിക്കുമ്പോഴും അതിൽ നിന്ന് പല മീനിങ്ങുകളും കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് ആശ്ചര്യം. ചിലവർക്ക് ആശ്ചര്യമായിട്ടും ചിലവർക്ക് എന്താണെന്ന് മനസ്സിലാവില്ല, ചിലർക്ക് അത് വർണ്ണിക്കാൻ പറ്റും. അങ്ങനെ തന്നെ ആത്മീയ ഗ്രന്ഥങ്ങളിൽ പലരും കാണുന്നത് അത് പല രീതിയിലായിരിക്കും. അപ്പൊ നമ്മൾ വായിച്ച് അത് ശരിക്കും പഠിച്ച് അതിലേക്ക് കടക്കുമ്പോഴാണ് അതിന്റെ അന്തസത്ത നമുക്ക് കറക്റ്റായിട്ട് പിടികിട്ടുന്നത്. അതേവരെ നമ്മൾ കണ്ണുവട്ടം പിടിക്കുന്ന പോലെ പലതും കാണും, പലതും കാര്യങ്ങൾ വായിക്കും. അതാണ് നമ്മൾ എത്ര റിപ്പീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത്. ആത്മീയ ഗ്രന്ഥങ്ങള് ഇപ്പോഴും വായിക്കുന്നത് പറയുന്നതിന്റെ കാരണം വായിക്കുന്തോറാണ് അതിന്റെ കാര്യങ്ങൾ കൂടുതൽ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ വായിക്കുന്ന ഗ്രന്ഥം മെയിൻ ആയിട്ട് ഈ 2 ഗ്രന്ഥമാണ് പറഞ്ഞത്. ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കേണ്ടെന്നല്ല, അത് വായിക്കുന്ന കഴിഞ്ഞാൽ ഇത് കറക്റ്റ് മനസ്സിലാക്കിയതിനു ശേഷം അത് വായിച്ചു കഴിഞ്ഞാൽ എന്താണ്, അതും ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവും. അല്ലാണ്ട് ഇത് കുറച്ച് വായിച്ചു, അത് കുറച്ച് വായിച്ചു, അതിൽ പോയി കുറച്ച് പ്രാക്ടീസ് ചെയ്യുക, ഇതിൽ പോയി പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ ലക്ഷ്യം എന്താ, അതിലേക്ക് എത്താനുള്ള സമയം കൂടുതൽ പിടിക്കും. അതാണ് ഇതിന്റെ പ്രോബ്ലം. ഭഗവാൻ സ്വയം അരുൾ ചെയ്തതും വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലുമാക്കിയ ഭഗവത്ഗീതയുണ്ട്. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങൾ. അപ്പൊ നമുക്ക് പറയുന്നത് 2 ശാസ്ത്ര ഗ്രന്ഥങ്ങളാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഭഗവാൻ സ്വയം അരുൾ ചെയ്തതാണ്, അല്ലെ. ഭഗവാൻ അരുൾ ചെയ്തിട്ട് അതുപോലെ തന്നെ അത് വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാണ്. അപ്പൊ അതും ഭാഗവതും ഭഗവത്ഗീതയും. അപ്പൊ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ. ഭഗവത്ഗീത നമുക്കറിയാം, മഹാഭാരതം രചിച്ചത് അതിലുള്ള ഒരു പാർട്ടാണ് ഭാഗവതം. ഭഗവത് അത്രയും ചെറുത് മാത്രമാണ്. ഇത്രയും വലിയ മഹാഭാരതത്തിന്റെ വളരെ ചെറിയൊരു പോർഷൻ മാത്രമാണ്. അത് തന്നെ നമുക്ക് വായിച്ചു തീർക്കാൻ പറ്റില്ല, അത് തന്നെ നമുക്ക് മനസ്സിലാവണില്ല.
അപ്പൊ അതാണ് കുഴപ്പം. അപ്പൊ മഹാഭാരതം, പുരാണങ്ങൾ, 18 പുരാണങ്ങൾ, അതൊക്കെ വായിച്ച് പുരാണങ്ങൾ, ഇതിഹാസത്തിൽ വരുന്നതാണല്ല രാമായണവും മഹാഭാരതം. അപ്പൊ ഇതൊക്കെ വായിച്ച് തീർത്ത് അതിന്റെ എല്ലാ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ ഈ ജന്മത്തിലല്ല എത്ര ജന്മം എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ക്രീമായിട്ടുള്ളതാണ് ഇത് രണ്ടും. പുരാണങ്ങളിലും അത് പറയില്ലേ സാരം എന്ന് പറഞ്ഞാണ് ഇത് രണ്ടും. അതെങ്കിലും നമ്മൾ വായിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ശ്രമിക്കാം. അതിൻ്റെ അകത്ത് അത് മറ്റുള്ള വായിക്കേണ്ടെന്നല്ല, വായിക്കാം. പക്ഷെ ഇത് നമ്മൾ ആദ്യം തന്നെ ക്ലിയർ. ABCD പഠിച്ചാല് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റുന്നുള്ള പോലെയാണ്. ഇത് രണ്ട് ശാസ്ത്രങ്ങള് കറക്റ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കാം. വ്യാസദേവന്റെ ഗുരു ശിഷ്യ പരമ്പരയിൽ ശിക്ഷണം ലഭിക്കാതെ ആർക്കും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കരുത്. അതാണ് നമ്മൾ കുറച്ച് വായിച്ചു, നമ്മളെന്നല്ല പല വ്യക്തികളും. അപ്പൊ അങ്ങനെ കുറച്ച് വായിച്ച് പിന്നെ അതിൻ്റെ അനുസരിച്ച് ഊഹാഭോഗങ്ങൾ സെറ്റ് ചെയ്യും. അത് തെറ്റാ. നമുക്ക് ഊഹാഭോഗങ്ങൾ ചെയ്യാനുള്ള പവറൊന്നും നമുക്ക് ആയിട്ടില്ല. ഇത് എഴുതിയതാണ് വ്യാസദേവൻ. അത്രയും വലിയൊരു ഭക്തനാണ് എഴുതിയിട്ടുള്ളത്. അത് ഭഗവാന്റെ തന്നെ അവതാരമാണ് വ്യാസദേവൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഭക്തന്മാർക്ക് പോലെ അതിന്റെ വ്യാഖ്യാനങ്ങള് അവർക്ക് തന്നെ മുഴുവനും കിട്ടില്ല. കാരണം ഭഗവാൻ പറയുന്നുണ്ടല്ലേ, വേദങ്ങൾ രചിച്ചതും ആ വേദങ്ങൾ അറിയുന്നതും ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ അത്രയും അതിന്റെ ഉൾക്കാമ്പ് അത്രയും പവറാണ്. അപ്പൊ പിന്നെ നമ്മൾ ഇതിന്റെ നിഗമനങ്ങളും ഇതിന്റെ ഊഹാപോഹങ്ങളും എന്നൊക്കെ പറഞ്ഞു. അതിന്റെ വേദങ്ങൾ സത്യമാണെന്ന് അത് നിങ്ങളോട് പറഞ്ഞാണ്. ഓക്കെ. പിന്നെ ഭഗവതയിൽ അനുസരിച്ച് മുക്തന്റെ തലയിലേക്ക് എത്തിക്കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഉത്തമ അധികാരിയായി തീരാനും എല്ലാ ജീവജാലങ്ങളും സ്വയം സഹോദരനായി കാണാനും കഴിയുള്ളൂ. 1854 എന്താ പറയുന്നത്? ആ 1854 പറയുന്നത് ബ്രഹ്മഭൂത പ്രസന്നാത്മ നാ സോജിതിനെ കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭ്യതേ പരാം. ഈ അധ്യാത്മ അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരമസാക്ഷാത്കാരം സിദ്ധിച്ച പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ അതാണ് ഉത്തമ അധികാരികൾ എന്ന് പറയുന്നത്. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളും സമഭാവനയാണ്. എല്ലാത്തിനും ഒരേപോലെ കാണാനുള്ള കഴിവാർക്കുണ്ടാവും, ഉത്തമ അധികാരികൾക്ക് ഉണ്ടാവും. അവരാണ് ശരിക്കും എന്താണ് വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നത്. അപ്പൊ ആ ലെവലിലേക്ക് എത്തുമ്പോഴാണ് വിശുദ്ധ ആ ഭക്തി, ആ പ്യുവർ ഡിവോഷൻ അത് അവർക്കില്ല ഉണ്ടാവുള്ളൂ. നമ്മൾക്കില്ലൊന്നും പ്യുവർ ഡിവോഷൻ എത്തൂല. അത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞല്ലേ, നമ്മളെന്ന് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, പിന്നീട് അനാർത്ഥ നിവർത്തി, പിന്നീട് നിഷ്ഠ വരുന്നത്. നിഷ്ഠ എത്തിക്കാല് ഭക്തി തന്നെ ഉറക്കുള്ളൂ. പിന്നീട് ലാസ്റ്റിന് പ്രേമം നിൽക്കുന്നത്. 9ാമത്തെ ലെവലാണ് പ്രേമം. അപ്പൊ എന്താണ്, നമ്മൾക്ക് തെറ്റുപറ്റുന്ന സമയമാണ്. അത് തെറ്റുപറ്റുന്നവര് 99% തെറ്റുപറ്റുന്നവരായിരിക്കും. തെറ്റുപറ്റിയിരിക്കും. നമ്മൾ ചെറിയ കുട്ടി എനിക്ക് നടക്കുന്ന പോലെ തന്നെയാണ്, അവൻ വീണിരിക്കും. പക്ഷെ അതിൻ്റെ നേരത്തെ ഞാൻ നടക്കൽ നിർത്തലല്ലേ ചെയ്യേണ്ടത്, നമ്മൾ നടക്കാൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. രേഷ്മ ഇത്തരം പറഞ്ഞാൽ എന്തെങ്കിലും പോയിന്റ്സ്? അപ്പൊ ഇതിലൊരു പോയിന്റ് വിട്ടുപോയിട്ടുണ്ട്. അനുപശ്യതി നമ്മൾ ഈ ഇതില് പറയണത് ആത്മന്നാവാനുപശ്യതി, അനുപശ്യതി ആത്മന്ന അനുപശ്യതി സർവഭൂതേഷു ജവാത്മാൻ. അപ്പൊ അനുപശ്യതി എന്നുള്ളൊരു വേർഡ് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻ ആചാര്യന്മാരുടെ പിന്തുടരണം എന്നാണ് അനുപശ്യതി എന്ന് പറയുന്നത്. സംസ്കൃത പദത്തിൽ അനുപശ്യതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്തുടരുക. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്താണ്, വലിയ വലിയ ആചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരണം എന്നാണ് ഈ ശ്ലോകത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പൊ ഉത്തമമായ അധികാരികൾ അവര്, അപ്പൊ ഉത്തമ അധികാരിയെ പറ്റി പറയണ അതിൽ പറഞ്ഞ അവരുടെ കാൽപ്പാടുകൾ, കാലടിപ്പാടുകൾ നമ്മൾ പിന്തുടരണം. അതാണ് അനുപശ്യതി എന്ന് പറയുന്നത്. അത് ഇതിൽ കൂടെ വരുന്നതാണ്. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം ഉണ്ട് ചോദിക്കാം, ഉത്തരം പറഞ്ഞില്ല ഇന്നത്തെ. അപ്പൊ ഇന്നത്തെ മന്ത്രത്തില് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഉത്തമാധികാരിയെ പറ്റിയാണ് ജനറൽ ആയിട്ട് പറഞ്ഞത്. ഉത്തമാധികാരി ഒരു ഭക്തൻ. ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ ഒരു ഭക്തൻ എന്താണെന്ന് ഷോർട്ട് കട്ട് ആയിട്ട് പറഞ്ഞു തരുന്ന ഒരു മന്ത്രമാണ്. ഹരേ കൃഷ്ണ. ഇന്ന് മന്ത്രം ആരെങ്കിലും ഒരാൾ വായിച്ചോ? ക്ലാസ് കഴിഞ്ഞു. ആരാ വായിക്കണത്? അജിത മാതാജി വായിച്ചോളൂ. വീഡിയോ ഓൺ ചെയ്തവർക്ക് മാത്രം. സ്ലൈഡ് ഒന്ന് കാണിക്കോ പ്രഭുജി? ആ സ്ലൈഡ് ഒന്ന് കാണിക്കോ, അല്ലെങ്കിൽ പുസ്തകം എടുക്കണം.
ഓക്കെ ഓക്കെ സ്ലൈഡ് കാണിക്കാം. ആ യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീലത മാതാജി ഉണ്ടാ? വീഡിയോ ഒന്നും ആളെ കാണുന്നില്ല. ഉണ്ടാ? ഓക്കെ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ മാതാജി വായിച്ചോളൂ. മാതാജില്ലേ വീഡിയോ എവിടെ പോയി? മാതാജിനെ കാണുന്നില്ലല്ലോ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാന തതോ ന വിജുഗുപ്സതേ. ഓക്കെ ഗീത മാതാജി. ഹരേ കൃഷ്ണ. ആ യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ഓക്കെ പിന്നെ ആരാ? ശബ്ദമാനൻ മാതാജി. മാതാജി ഇല്ലേ? വീഡിയോ ഓൺ ചെയ്ത് പോയാ? ഓക്കെ മാതാജി മുഖം കാണില്ല. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ഹരേ കൃഷ്ണ. ശരി താങ്ക് യു മാതാജി. സുമ മാതാജി, ശുഭ മാതാജി ഇതിന്റെ ഒരു ഇതും കൂടെ പറ, സമ്മറിയും കൂടെ പറ. ഇന്ന ക്ലാസ്സിന്റെ പറയാൻ പറ്റുന്ന വെച്ചാൽ ഇന്നത്തെ ക്ലാസ്സിന്റെ ഒരു സമ്മറി. വീഡിയോ ഇത് മ്യൂട്ടാ. ഇന്നത്തെ ക്ലാസ്സിന്റെ ഒരു സമ്മറി. സമ്മറിന്ന് ഹരേ കൃഷ്ണ പ്രഭുജി. ആ പിന്നെ അതായത് ഒരു ഭക്തന്റെ തലത്തിലെത്തുക എന്ന് പറഞ്ഞാല് അതിന്റെ അതായത് എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായി കാണുക, അല്ലെ എല്ലാത്തിനെയും ഒരുപോലെ കാണുക. അതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു സമ്മറി എന്ന് പറഞ്ഞാൽ. ഭക്തന്റെ ഒരു ഭക്തൻ പീക്കിലെത്തുന്നത്, അല്ലെ ഒരു ഭക്തൻ പരമാകാഷ്ഠയിൽ എത്തുന്നത് എന്ന് പറഞ്ഞാല് എല്ലാത്തിനെയും ഒരുപോലെ ദർശിക്കുക. അപ്പോഴാണ് ഒരു ഭക്തൻ പരമാകാഷ്ഠയിൽ എത്തുന്നത്, അല്ലെങ്കിൽ അത് ഏറ്റവും ഉന്നതമായ പൊസിഷൻ എന്ന് പറയുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം. ക്വസ്റ്റ്യൻസ് ഏതാ പറഞ്ഞിട്ടുള്ളതെന്ന് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടില്ല. എനിക്ക് വിട്ടെന്നാ ക്വസ്റ്റ്യൻസ്? ഇട്ടിട്ടില്ലേ? ഇട്ടിട്ടുണ്ട് അല്ലെ? ഓക്കെ അപ്പൊ ക്വസ്റ്റ്യൻ വായിച്ചോളൂ. എന്താ ക്വസ്റ്റ്യൻ? മന്ത്രം അറിവ് വിവരിക്കുക. ഞാൻ ഒരാളെ പേര് പറയാം. ഒരു സെക്കൻഡ്. സൗദമനുമന്, സുമ, ബിന്ദു, ബിബിൻ. മാതാജി ഉണ്ടാ? വീഡിയോ ഓഫ് ആണ്. അതുണ്ട് അവിടെ? ഉണ്ടല്ലേ? ഹരേ കൃഷ്ണ. ശരി, മന്ത്രം അറിവ് വിവരിക്കുക. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വ ജീവരാശികളെയും അവിടുത്തെ വിഭിന്നംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമ പുരുഷനെ ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഓക്കെ താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പിന്നെ ആരാണ് മഹാഭാഗവതൻ എന്നറിയപ്പെടുന്നത്? അത് ജനറൽ ആയിട്ടാണ്, ഞാൻ പർട്ടിക്കുലർ ആൾക്കോട് ചോദിക്കുന്നില്ല. ഞാൻ ആരെങ്കിലും പറയും. ആരാണ് മഹാഭാഗവതൻ എന്ന് അറിയപ്പെടുന്നത്? സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന വ്യക്തിയാണ് മഹാഭാഗവത. മഹാഭാഗവത എല്ലാത്തിനെയും ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നവൻ അല്ലേ?
ഭഗവന്തിന്റെ സാക്ഷാത്കാരം, ഭഗവത് സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ, 3 തരം അധികാരികൾ എന്ന് പറയില്ല, അതാരൊക്കെയാ? കനിഷ്ഠാധികാരി, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഓക്കെ. ഇനി കനിഷ്ഠ, ഉത്തമ, കനിഷ്ഠ, മധ്യമ, ഉത്തമാധികാരികൾ വിവരിക്കുക. കനിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തമ എന്ന് മധ്യമ എന്ന് പറഞ്ഞാൽ ഉത്തമ എന്ന് പറഞ്ഞാൽ എന്താണ്? സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ് കനിഷ്ഠാധികാരി. അയാൾ സ്വന്തം. മധ്യമാധികാരി ഭഗവത് ഭക്തന്മാർ, ഭഗവാൻ പുരുഷ വിജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത, ഭക്തിയുടെ സേവനത്തെ വെറുക്കുന്ന നാസ്തികൾ. മധ്യമാധികാരികൾ ഈ 4 തരം വ്യക്തികളുടെയും വ്യത്യസ്തമായി പെരുമാറുന്നു. അയാൾ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു, ഭക്തന്മാരുമായി സൗഹൃദം പുലർത്തുന്നു. ഉത്തമാധികാരി മധ്യമാധികാരിയേക്കാൾ ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. അവൻ എല്ലാ ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. അത്തരം ഭക്തൻ നാസ്തികനെന്നോ ആസ്തികനെന്നോ ഉള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അപാരജ്ഞാനിയായ ഒരു ബ്രാഹ്മണനും ഒരു ശവവും തമ്മിലുള്ള സത്തയായ വ്യത്യാസമില്ലെന്ന് അറിയുന്നു. ഓക്കെ, അത് ഉത്തമം. ഇത് ഞാൻ ചോദിക്കട്ടെ, നമ്മളെ കനിഷ്ക ലെവലിലുള്ള, നമ്മൾ സാധാരണ എല്ലാവരും കനിഷ്ക, നമ്മൾ എന്തുകൊണ്ടാണ് കനിഷ്ക ലെവലിൽ എത്തുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ക്ഷേത്രത്തില് നല്ലതാണ്, അവിടെ പോണം ഇവിടെ പോണം, അതേപോലെ തന്നെ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ എവിടെ വരുന്നത്? കനിഷ്ക ലെവലിൽ വരുമ്പോഴാണ് അല്ലെ? നമുക്ക് ഈ ക്ഷേത്ര ദർശനം അവിടെയാണ്, അത് മാത്രമേ ഉള്ളൂ. ഭഗവാൻ എന്നുള്ള ചിന്താഗതി വരുമ്പോഴാണ് താഴ്ന്ന ലെവലിലുള്ള ഭക്തന്മാര് ലെവലിൽ എത്തുമ്പോഴാണ് നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. മുകളിലേക്ക് പോകുമ്പോൾ ആ സത്യമായിട്ട് സാക്ഷാത്കാരി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ താഴ്ന്ന ഇപ്പൊ അറിയില്ലേ, ഞാൻ പരമശിവനാണ് ആരാധിക്കുന്നത്, അല്ലെങ്കിൽ വേറെ മതങ്ങൾ, ഏതൊക്കെ അതിൽ വരുന്നതാണ്. ഇതൊക്കെ ഏറ്റവും താഴ്ന്ന ലെവലിൽ വരുന്നത്. ഞാൻ കാണുന്നത് മാത്രമേ ഉള്ളൂ സത്യം, അതാണ് ദൈവം, അതിന്റെ അപ്പുറത്തേക്ക് ഇല്ല എന്നുള്ള ചിന്താഗതി ഒതുങ്ങുമ്പോഴാണ് ആ കനിഷ്ക ലെവലിൽ വരുന്നത്. അപ്പൊ കനിഷ്ക ലെവലിലുള്ളതാണ് 90% ഭക്തന്മാരും. അപ്പൊ അവര് തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മൾ അതിൽ നിന്ന് ഉയരാൻ ശ്രമിക്കണം എന്ന് പറയുന്നത്. ഗുരു പരമ്പരയിലുള്ള ആദ്യത്തെ 3 പേർ ആരെല്ലാം? ബ്രഹ്മാവ്. ആദ്യത്തെ ആരാണ്? ബ്രഹ്മാവ്, പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലേ? ബ്രഹ്മാവ്, ശ്രീ നാരദൻ, നാരദനിൽ നിന്ന് വ്യാസദേവൻ, വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർ. ഓക്കെ. വ്യാസദേവന്റെ അവസാനത്തെ പരിപൂർണമായ കൃതി ഏതാണ്? ഭാഗവതം, മഹാഭാഗവതം. മഹാഭാഗവതം. എന്തുകൊണ്ട് ഭാഗവതം വ്യാസദേവൻ രചിച്ചത്? എല്ലാ പുരാണങ്ങളും രചിച്ചിട്ടും അദ്ദേഹത്തിന് സന്തോഷം തോന്നിയില്ല. അപ്പം നാരദമുനി പറഞ്ഞു ഭാഗവതം രചിക്കാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ കഥകള് രചിക്കാൻ പറഞ്ഞു. അത് ഏതിന്റെ ബേസിലാണ് രചിച്ചത്? എന്തിന്റെ വ്യാഖ്യാനാണ് ശരിക്കും ഭാഗവതം? വേദസൂത്രമാണോ പ്രഭുജി? വേദസൂത്രം, അതെ, ബ്രഹ്മസൂത്രം. വേദസൂത്രങ്ങളുടെ വ്യാഖ്യാനമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തത്വജ്ഞാനാണ്. അത് ശരിക്കും എന്താണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് അത് ഭാഗവതത്തിൽ കൂടി, ആ പുരാണങ്ങളിൽ കൂടി. അത് ഞാൻ ഇന്നലെ പറഞ്ഞു. കാരണം അഹിംസ എന്ന് പറയുമ്പോൾ നമ്മള് ആ കഥ വരുമ്പോൾ പുരാണങ്ങളിലാണ് വരുന്ന കഥ അല്ലെ? അഹിംസ എന്താണെന്ന് അതിപ്പോ സാധാരണക്കാർക്ക് അഹിംസ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാം. അതുപോലത്തെ എല്ലാ ജ്ഞാനങ്ങളും നമ്മളെ ഭാഷയിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി തരാം. അത് തന്നെ നമുക്ക് മനസ്സിലാവില്ല. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും പോയിന്റ്സ്? 4ാമത്തെ 7ാമത്തെ എടുക്കാം. എല്ലാരും ജപിക്കുന്നുണ്ടല്ലോ അല്ലേ? 6 എത്തിക്ക്. 6 4 നമ്മളിപ്പോ 4 അഞ്ചാക്കി ഇപ്പോഴ് 5 അല്ലേ? ഹരേ കൃഷ്ണ മാതാജി. 5 അപ്പൊ 5 ആക്ക്.
നമുക്ക് ഒരാഴ്ചയിൽ ഓരോ ദിവസം എട്ട് ജപിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് എത്തി. 8 4 8 16 അതാണ് അതിന്റെ കണക്ക്. 4 അതിന്റെ ഇരട്ടി 8, 8ന്റെ ഇരട്ടി 16. നമ്മൾ അങ്ങനെയാണ് ജമ്പാവാം. അങ്ങനെ ജമ്പാവണ്ടെന്ന് പറയും. ഇപ്പൊ കുഴപ്പമില്ല, നമ്മൾ 8 ജപിച്ചാലും 7 ജപിച്ചാലും. പക്ഷെ ഒരു കാര്യം എപ്പോഴും ചെയ്യണം, ജപിക്കുന്നത് ഒരു പർട്ടിക്കുലർ ടൈം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അത് നല്ലതായിരിക്കും. ഒന്നിലെ കാലത്താ അല്ലെങ്കിൽ വൈകിട്ടോ, ഏറ്റവും ബെറ്റർ കാലത്താണ്. പിന്നെ ജപിക്കുമ്പോൾ ഒറ്റയടിക്ക് ജപിച്ച് തീർക്കാൻ ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ 4 വൈകിട്ട് 4 അല്ലാത്ത രീതിയിൽ കാലത്ത് 2 വൈകിട്ട് 4 അല്ലാതെ ഒറ്റയടിക്ക് അതിന്റെ പവർ കൂടുതലായിരിക്കും. ഇപ്പൊ നമുക്ക് 8 അല്ലെങ്കിൽ 4 ജപിക്കാൻ സമയം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് തന്നെ ഏറ്റവും നമുക്കറിയാം ഏറ്റവും ബെറ്റർ എപ്പോഴും കാലത്ത് ജപിക്കുന്നത് തന്നെയാണ്. അപ്പൊ അത് ശ്രമിക്കുക. കാലത്ത് തന്നെ ജപിച്ച് ചെയ്യാന്നുള്ളത് നല്ലതാണ്. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ. പിന്നെ ഇത് ചെയ്യാൻ പറ്റുന്നവര്, ഞാൻ ഫുള്ള് കമ്പൽസറി ചെയ്യണില്ല, എന്താ പറയണം, യമനിയമങ്ങളെ പറ്റി അത് സെക്കൻഡറി ആണ്. ഫസ്റ്റ് ആണ് നാമജപം. അത് ചെയ്യാൻ പറ്റുന്നവര് പതുക്കെ അതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളതെങ്കിലും സ്റ്റോപ്പ് ചെയ്യുക. ഞാൻ പറഞ്ഞു പശു ഇറച്ചി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ് പശു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്ന് വരുന്നതാണ്, തമിഴ്നാട്ടിൽ അവരുപയോഗിക്കില്ല. അത് ഇവിടെ വരുമ്പോ ഇതിവിടെ കഴിക്കുക. അപ്പൊ അത് സ്റ്റോപ്പ് ചെയ്യണം. അതായത് ബീഫ് നമുക്ക് കഴിക്കരുത്, സിമ്പിൾ ആയിട്ട് പറഞ്ഞു. അത് ഏറ്റവും ഡേഞ്ചറസ്. അതിപ്പോ ശാസ്ത്രീയമായിട്ട് തന്നെ തെളിവ് കുറെ കാര്യങ്ങൾ അറിയാവുന്നതാണ് അതിന്റെ. അപ്പൊ ബീഫ് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ അറ്റ്ലീസ്റ്റ് വലിയ പ്രത്യേകിച്ച് ഭഗവാന്റെ അവതാര ദിവസങ്ങള് അങ്ങനത്തെ ദിവസങ്ങളിലെങ്കിലും നമ്മൾ അവോയ്ഡ് ചെയ്യാം. അപ്പൊ നമ്മൾ ലിമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഉപയോഗിക്കുന്നവർ അത് ലിമിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി എന്നുള്ളത് ആഴ്ചയിലാക്കുക. വളരെ സിമ്പിൾ ആണ് അതിന്റെ കാര്യങ്ങൾ. ഗ്രാജുവലായിട്ട് നമ്മൾ പതുക്കെ കൊണ്ട് ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്നല്ല, പതുക്കെ. അപ്പൊ അതിന്റെ ജനറൽ ആയിട്ടുള്ള ചെറിയ സബ്സ്റ്റിറ്റ്യൂട്ട്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാം. കാരണം അത് നമുക്ക് വേണത്, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഇങ്ങനെ ശീലിച്ചിട്ട് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യണം മുന്നേ അതിന്റെ പതുക്കെ സ്റ്റോപ്പ് ചെയ്യാൻ അതിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട്സുകളും നമ്മുടെ ഫുഡിൽ ആഡ് ചെയ്യാൻ നോക്കാം. അപ്പൊ നമ്മൾ ഇത് ചെയ്യുമ്പോൾ പാലുൽപ്പന്നങ്ങൾ കൂട്ടണം. നമ്മൾ ഇങ്ങനത്തെ സ്റ്റോപ്പ് ചെയ്യണം. അതിന്റെ പ്രോട്ടീൻ റിച്ച്, അതിന്റെ വിറ്റാമിൻ B12 അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് വേണം. അപ്പൊ ഒരിക്കലും പറയണില്ല നമ്മൾ ശരീരം കളഞ്ഞ് അതിൽ നമ്മൾ തോണിനെ പറ്റിയുള്ള ഉദാഹരണം നമുക്ക് ഓർമ്മയില്ലേ? കാരണം സമുദ്രത്തിൽ നമുക്കൊരു തോണിയാണ് ശരീരം. ഈ ശരീരം ഇല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ തന്നു പോകും. അപ്പൊ ശരീരം വേണം നമുക്ക്. പ്രഭാതസ്വാമി ഒരിക്കലും കാരണം ഭഗവാൻ ശരീരം നമുക്ക് തന്നിട്ട് ആ ശരീരം ഉപയോഗിച്ചിട്ട് തന്നെ വേണം നമ്മൾ ഭഗവാൻ. അപ്പൊ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഹരേ കൃഷ്ണ. വേറെ ഒന്നും മനസ്സിലായി നിർത്താം, നമുക്ക് നടക്കണം. പ്രഭുജി, ഒരു സംശയം ചോദിക്കാനുണ്ട്. നമ്മുടെ അമ്പലങ്ങളില് രാധാ ഗോവിന്ദ് മന്ത്രം, രാധാ മാധവ മന്ത്രം ഉണ്ട്. അതൊന്ന് പറഞ്ഞു തരുമോ? രാധാ ഗോവിന്ദ് അതാണ് പറഞ്ഞത്. ഭക്തിയുടെ ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തുമ്പോ ഭഗവാൻ എന്നുള്ള കൺസെപ്റ്റ് എത്തിക്കഴിഞ്ഞു. നമ്മളിപ്പോഴും കൃഷ്ണ എന്നുള്ള ലെവലിലല്ല നമുക്ക് മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പല ലീലകൾ ആടുന്നതനുസരിച്ച് പല പേരുകൾ വരുന്നു മനസ്സിലുള്ളൂ. രാധ മാധവൻ, രാധ ഗോവിന്ദൻ എന്നൊക്കെ പറയുമ്പോൾ പല ഭഗവാന്റെ തന്നെ ലീലകളാണത്. ഇപ്പൊ ഗോവിന്ദനായിട്ട് അറിയും ഭഗവാൻ, പിന്നെ അതുപോലെ തന്നെ മാധവനായിട്ട് അറിയും. അങ്ങനെ അറിയുമ്പോൾ ആ ഭക്തന്മാര് മാധവൻ അല്ലെങ്കിൽ ഗോവിന്ദൻ എല്ലാവർക്കും സന്തോഷം. ആ ലെവലില് ഭഗവാനെ കാണാം. അപ്പൊ അത് ഭഗവാന്റെ തന്നെ രൂപങ്ങൾ അങ്ങനെ കാണാം. അത് ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ഭക്തന്മാർക്ക് ഭഗവാനെ തന്നെ, ഭഗവാനെ ഇപ്പൊ ശ്യാമസുന്ദര രൂപം എന്ന് പറഞ്ഞാൽ അതിലാണ് നിൽക്കുന്നത്. അവർക്ക് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവര് വീണ്ടും അതിൽ തരംതിരിവ് കാണും. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്ന രീതി ഗോവിന്ദനെ ആരാധിക്കുന്ന രീതി ആയിരിക്കില്ല. രീതിക്കെന്ന് വെച്ചാൽ അവര് കാണുന്ന രീതി. മനസ്സിലായി? അതാണ്. അത് പല രീതിയിലുള്ള ഗോവിന്ദനുണ്ട്, മാധവൻ. അത് ഇവിടെ പല ഇതുണ്ട്. വൃന്ദാവനത്തിൽ പല പേരുകൾ കാണാം നമുക്ക്. ഇപ്പൊ എന്താ പറയാ, ചോരൻ എന്നുള്ള രീതിയിൽ അവർ ആരാധിക്കണം. പല രീതിയിലുണ്ട്. അയാ പ്രേമത്തിന്റെ തന്നെ പല ഭാവങ്ങളാണെന്ന് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ. മനസ്സിലായി പ്രഭുജി. ഹരേ കൃഷ്ണ. അത് ഏറ്റവും ടോപ്പ് ലെവലുള്ള ഭക്തന്മാര് ഭഗവാനെ കാണുന്ന രീതികളാണത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ശരിയപ്പ നിർത്തട്ടെ. പഞ്ചകൽപ്പ കൃപാസിന്ധ്യാവിച്ച് പതിനാംഭാവനേപി വൈഷ്ണവേപി നമ്മന്തം അനന്തകോടി വൈഷ്ണവക്തക്ക് പ്രഭാതിക്ക് ജയ് ഗുരുദേവിക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.